ഹലോ എവ്രിവൺ, ഇതാ ഒരു 10 മണിയായി കാണും. ഇപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്, ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടാണ്. കൂടെ ഋഷിക്കുണ്ട്, അതുപോലെ കുട്ടികൾ രണ്ടുപേരും ഉണ്ട്, ടല്ലൂർ ഇതും കൂടെ ഉണ്ട്. അവർക്ക് സ്കൂള് ഓഫാണ്, അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ പിന്നെ വീട്ടിൽ ഒറ്റയ്ക്ക് ആവുമല്ലോ, അപ്പോൾ അവരും കൂടെ കൂട്ടാന്ന് കരുതി. പിന്നെ അതുമല്ല, അവർ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അവർക്ക് ഇന്ന് ഡോക്ടർ അറിയിക്കും, റിവീൽ ചെയ്യും, ജെൻഡർ റിവീൽ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ബേബി ബോയ് ആണോ ഗേളാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് അവർ, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്കൂൾ ഓഫ് ആകുമ്പോൾ ഇത്രയും കാര്യത്തൊന്നും എണീക്കില്ല, അപ്പോൾ ഹോസ്പിറ്റലിൽ പോവാണല്ലോ. അപ്പോൾ അത് കാരണം തന്നെ പെട്ടെന്നൊക്കെ എണീറ്റ് റെഡി ആയിട്ടുണ്ട് അവർക്ക് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ലൈഫ് ലൈൻ ഹോസ്പിറ്റലിലാണ് കേട്ടോ, സലാലയിൽ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് 4th മന്താണ്, പ്രഗ്നൻസി 4th മന്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിവീൽ ചെയ്യാനുള്ള ഒരു ടൈം ആയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് റിസപ്ഷനിൽ തന്നെ നമുക്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അവിടെ പറഞ്ഞാൽ മതി, നമ്മൾ മൊബൈൽ നമ്പർ കൊടുക്കുക, പിന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉള്ള ലിസ്റ്റ് അവർ തരും. അപ്പോൾ ഞങ്ങളിതാ 2nd ഫ്ലോറിലാണ് ഡോക്ടർ ഓപ്പി ഉള്ളത്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് ലിഫ്റ്റിൽ കയറുകയാണ്. അങ്ങനെ പിന്നെ കുട്ടികൾക്ക് ഭയങ്കര ധൃതിയിലാണ്, എത്തിക്കിട്ടിയാൽ മതി എന്നുള്ള ഒരു ഫീലിലാണ് കേട്ടോ അവർ. ഇത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് വെറുതെ. അപ്പോൾ അങ്ങനെ പിന്നെ റിതുവിന് കുറച്ച് പേടിയുണ്ട് ഇതിൽ ലിഫ്റ്റിൽ കയറുമ്പോൾ. അവൾ അതാണ് ഋഷിക്കാൻ്റെ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ എത്തിയിട്ടുണ്ട്, 2nd ഫ്ലോറിലെത്തി. പിന്നെ ഇവിടെയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. മലയാളി ഡോക്ടറെ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് എൻഡിലാണ് റൂം വരുന്നത്. അപ്പോൾ നമ്മൾ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടൈം പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു, എന്നാലും പിന്നെ ഡോക്ടർ പെട്ടെന്ന് തന്നെ കാണാൻ പറ്റിയിട്ടോ. അങ്ങനെ മഷാല്ല, നമ്മുടെ ബേബീനൊക്കെ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു. അൽഹംദുലില്ല, ബേബിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവരെടുത്ത് ജെൻഡർ റിവീൽ ചെയ്തു. അപ്പോൾ രണ്ടുപേർക്ക് രണ്ട് അഭിപ്രായമായിരുന്നു. മോൾക്ക് ബേബി ഗേളാവണം, അതുപോലെ മോൻക്ക് ബേബി ബോയ് ആവണം എന്നായിരുന്നു ആഗ്രഹം. പിന്നെ അതിൽ ഒരാളത് അൽഹംദുലില്ല ആഗ്രഹം സാധിച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് ബേബിയാലും ഒരു പ്രശ്നമില്ല, നല്ല രീതിയിൽ ആരോഗ്യത്തോടെ കയ്യിൽ കിട്ടിയാൽ മതി എന്നുള്ള ഒരൊറ്റ ആഗ്രഹമുള്ളൂ. അപ്പോൾ എന്തായാലും അതൊക്കെ അൽഹംദുലില്ല, അതൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒന്ന് ഏതായാലും ഇറങ്ങിയതല്ലേ എന്ന് കരുതിയിട്ട് തൊട്ടടുത്തുള്ള ലുലുവിലൊന്ന് ഇറങ്ങി കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വീട്ടിൽ തന്നെ പോയിട്ടോ.